ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓറിയോ മിൽക്ക് ഷേക്കാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു മിക്സിംഗ് ജാർ എടുത്തിട്ട് അതിൽ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ്സ് വെച്ച് കൊടുക്കാം. നമ്മളിത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഓറിയോ ബിസ്ക്കറ്റാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് അതിലേക്ക് ഇടാൻ പോകുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. ഞാൻ ഇത് ചോപ്പ് ചെയ്ത് വെച്ചുള്ള വൈറ്റ് ചോക്ലേറ്റ് ആണ്. നമുക്ക് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇടേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇതും നമ്മളിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ അതിലേക്ക് ഇടേണ്ടത് ഹർഷീസിൻ്റെ സിറപ്പാണ്. ഞാൻ ഇത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് ടേസ്റ്റിനായിട്ട് വനില എസൻസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇനി നമ്മൾ അടുത്ത അതിലേക്ക് ഇടേണ്ടത് നല്ല ഫ്രിഡ്ജിൽ വെച്ച് നല്ല കട്ടിയാക്കി എടുത്തിട്ടുള്ള പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമ്മളിത് അടിച്ചെടുത്തിട്ട് ഞാനെന്ത് അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. കാരണം അതിൽ ബിസ്ക്കറ്റിൻ്റെ ഓരോ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി നമ്മളത് അരിച്ചെടുത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ഇതുപോലത്തെ നല്ലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അത് നല്ല രസമായിരിക്കും. പിന്നെ വേണമെങ്കിൽ ഐസ്ക്രീം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഐസ്ക്രീമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല രസമായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ഓരോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും ഉറപ്പായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. താങ്ക് യു.